നമസ്കാരം ഫ്രണ്ട്സ്, ഞാനിന്ന് പാചകത്തിൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇന്ന് നമ്മൾ പാചകം ചെയ്യുന്നില്ല. ഇന്ന് എൻ്റെ ഫ്രണ്ട്സുകൾ കുറച്ച് പേര്, പിന്നെ എൻ്റെ മകൻ്റെ കൂട്ടുകാർ, ഇവരെയൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായി ആൻറ്റി ആൻറ്റിയുടെ മുടിയുടെ രഹസ്യം എന്താണ്, അപ്പോൾ ആൻറ്റി എങ്ങനെ മുടി പരിപാലിക്കണേ, അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടാൻ വേണ്ടി, അപ്പോൾ അതെല്ലാവർക്കും ഉപകാരവും എന്ന് പറഞ്ഞിട്ടുണ്ടായേ. അപ്പോൾ ഞാൻ ഇന്ന് ഞാനെങ്ങനെ മുടി സംരക്ഷിക്കണമെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഗുരുവാ, നമ്മൾ നമ്മളുടെ മുടി, നമ്മളുടെ നഖം, പല്ല് ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കുന്നവര് തന്നെ നല്ല വൃത്തിയായിട്ട് നമ്മൾ നമ്മളുടെ മുടിയും കൊണ്ടു നടക്കണം. കൂടുതൽ ഭാഗം മുടിയിൽ താരം വന്നു കഴിഞ്ഞാൽ മുടി കണ്ടമാനം കൊഴിഞ്ഞു പോകും. അപ്പോൾ താരം വരാൻ പ്രധാനമായിട്ട് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തലയിൽ എണ്ണ തേക്കുന്നത്, എണ്ണ തലയിൽ എണ്ണ ചെളി പിടിച്ചിരിക്കുമ്പോഴാണ് കൂടുതൽ ഭാഗവും താരന് ഉണ്ടാവാൻ സാധ്യത. അപ്പോൾ ചെളി ഇരുന്ന് താരനാവും, താരനത് പെരുകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു രണ്ടു മൂന്ന് ദിവസം കൂടിയെങ്കിലും നല്ലവണ്ണം താളി ഉപയോഗിച്ച് തല കഴുകിക്കളയണം. ശരിക്കും നല്ലവണ്ണം നമ്മുടെ മുടി നല്ല വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ രാവിലെ വൈകിട്ട് പല്ല് തേക്കുക, കുളിക്കുക, അതൊക്കെ രാവിലെയും വൈകിട്ടും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മളുടെ മുടി നമ്മളിങ്ങനെ ചെട കൂടാണ്ട് വെടുത്തി നല്ലോണം സംരക്ഷിക്കും. അതൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ മുടി എപ്പോഴും ചെടയില്ലാണ്ട് ഇങ്ങനെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മൾ മുടി സംരക്ഷിക്കുന്നത്, കൈ കൊണ്ട് ഇങ്ങനെ മുടി ഉടർത്തി. ശരിക്കും അത് കാലത്ത് വൈകുന്നേരം മുടി പോന്ത, എന്നിട്ട് നമ്മൾ മുടി കൂടുതൽ ഭാഗം അഴിച്ചിടാണ്ടാണെങ്കിൽ മുടിയാണെങ്കിൽ അഴിച്ചിടാണ്ട് നമ്മൾ കെട്ടിവെക്കുക. അത് അവരവരുടെ താല്പര്യം അനുസരിച്ച് നമ്മൾ മെടഞ്ഞിടോ അല്ലെങ്കിൽ നമ്മൾ അമ്മക്കെട്ട് കെട്ടി വെക്കുകയോ ചെയ്യാം. പിന്നെ ചെയ്യേണ്ടത്, നമ്മൾ മുടി കോന്തി അതേമാതിരി തന്നെ നമ്മൾ ആ മുടി കോന്തണേൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മളുടെ കൈയും കൊണ്ട് നമ്മുടെ തലയോട്ടിയുമ്പോൾ ഇങ്ങനെയൊന്നൊരു മസാജിങ് ചെയ്യാം. മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, നമ്മളുടെ ഇത്രയും ഭാഗം ശരിക്കും നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് മുട്ടിക്കാം. മാന്തല്ല ചെയ്യുക, നമ്മുടെ നഖത്തിൻ്റെ ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ സ്വയം ചെയ്താൽ മതി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലത്തും വൈകിട്ടും ഒക്കെ നമുക്ക് കൂട്ടത്തിലാരും ചെയ്തു തരാനുണ്ടാവില്ല. ഇനി ആരെങ്കിലും ചെയ്തു തരാനുണ്ടെങ്കിൽ ആരെങ്കിലും 10 മിനിറ്റ് വരെ നമുക്ക് മസാജ് ചെയ്ത് തരണം. നമുക്ക് നമ്മളുടെ തലമുടി വളരാനും തലമുടിക്ക് തിക്കുണ്ടാവാനും, കാരണം നമ്മളിങ്ങനെ ചെയ്യുന്നതോറും നമ്മളുടെ മുടിയുടെ ഉള്ളിൽ നിന്ന് മുടി പൊട്ടി വരാനായിട്ട് എളുപ്പമാണ്. പിന്നെ അത് തന്നെയല്ല, നമ്മൾക്ക് നമ്മളുടെ തലയിലെ ഞരമ്പുകൾക്കൊക്കെ നല്ല ഇതുണ്ട്. നമ്മുടെ കണ്ണിനൊക്കെ ആണെങ്കിലും നല്ല ഒരു പവർ കിട്ടും. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ശരിക്കും കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ശരിക്കും അമർത്തി ഇങ്ങനെ പ്രസ് ചെയ്യുക 10 മിനിറ്റ് നേരം. അതേമാതിരി നമ്മൾ എണ്ണ വയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ എന്തെണ്ണ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, തലയിലെന്നും നല്ലത് ശരിക്കും നല്ല എണ്ണയാണ്, നമ്മുടെ എള്ളും കൊണ്ട് ഉള്ള നല്ലെണ്ണ. അത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള എണ്ണ കിട്ടാൻ വഴിയുണ്ടെങ്കിൽ എക്കയിലും നല്ലത് നല്ലെണ്ണ തലയിൽ വയ്ക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ നല്ലെണ്ണ സ്ഥിരം വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ താരനുണ്ടാവും. കാരണം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി നമ്മൾ കഴിക്കഴിഞ്ഞാൽ വേഗം ഇങ്ങനെ എല്ലാം പോകില്ല എണ്ണ. അത് കാരണം കുറേ നാൾ നമ്മൾ തലയിൽ നല്ലെണ്ണ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ താരം വരും. അത് കളയാനായിട്ട് പല വഴികളുണ്ട്. താരം കളയാനായിട്ട് നമ്മൾ ചെമ്പരത്തി താളി ഉപയോഗിക്കാം. അതേമാതിരി നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചെമ്പരത്തി താളി കിട്ടാൻ വഴിയില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, കുറേ ചെമ്പരത്തി ഇലയൊക്കെ കിട്ടുന്ന ചാൻസ്, ഇപ്പോൾ എവിടെയെങ്കിലും നമ്മൾ പുറത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ നമുക്ക് ചെമ്പരത്തിയുടെ ഇല കിട്ടുകയാണെങ്കിൽ അത് ഫ്ലാറ്റിൽ നമുക്ക് തുണക്കി ഒടിച്ചു വയ്ക്കാം. പിന്നെ നമ്മൾക്ക് ഉഴുന്നരച്ച് തല കഴുകാം. ഉഴുന്നിൻ്റെ കൂടെ 2 ഉലുവയും കൂടെ ഇട്ട് ശരിക്കും അരച്ചിട്ട് അത് ഒരു 3 ദിവസം കൂടുമ്പോൾ നമ്മൾ മുടി കഴുകാം. നമ്മുടെ മുടിക്ക് നല്ലൊരു ഉഴുന്നിട്ട് നമ്മൾ തല കഴുകാം, നല്ലൊരു ഷൈനിങ്ങും കൂടെയും കൂടി നല്ല തിളക്കവും കൂടെയും കിട്ടും നമ്മുടെ മുടിക്ക്. അതേമാതിരി ചെടി പോയി കിട്ടും. പിന്നെ ചെയ്യേണ്ടത്, നമ്മൾ എണ്ണ തലയിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ എണ്ണ തലയിൽ വയ്ക്കുമ്പോൾ എന്ത് തന്നെ എണ്ണ ആയാലും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളുടെ നെറുകയിലാണ് എണ്ണ വയ്ക്കുക. അത് നമ്മളൊരു തണുക്കെ തന്നെ നെറുകയിൽ എണ്ണ വയ്ക്കാം.
അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ രണ്ട് കയ്യിലെ എണ്ണ തേച്ച് നമ്മൾ മുടിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തലയൊട്ടിയുമ്പോൾ തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ തലയൊട്ടിയുമ്പോൾ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുടി രണ്ടു വശത്തേക്കും പകർത്തിയിട്ടിട്ട് ശരിക്കും മുടിയുടെ അഴവഴിയൊക്കെ തേക്കാം. മുടിയുടെ തുമ്പെടുത്തിട്ട് തുമ്പിൽ തേക്കാം. ശരിക്കും നമ്മൾ തുമ്പിൽ എണ്ണ വറ്റി എണ്ണ തേക്കാം. ഇങ്ങനെ ശരിക്കും നമ്മൾ മുടി നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ ഇപ്പോൾ പാരമ്പര്യമായിട്ടൊന്നും മുടി കിട്ടുന്നില്ല. കൂടുതലും പാരമ്പര്യമായിട്ട് മുടി കിട്ടും, പക്ഷേ പാരമ്പര്യമായിട്ടുള്ളവർക്ക് പോലും മുടിയൊക്കെ ഊരിപ്പോവാറുണ്ട്. മുടി നീളുന്നില്ല, വളരണില്ല, കുറ്റിയായിട്ട് നിൽക്കാണെന്നൊക്കെ പല കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ കൂടുതലും നമ്മൾ സംരക്ഷിക്കണ പോലെ തന്നെ ഇരിക്കുള്ളൂ നമ്മൾക്ക് മുടി വളരുന്നത്. നമ്മളുടെ സംരക്ഷണം നമ്മളുടെ ഒരു ശ്രദ്ധ എപ്പോഴും മുടിയിൽ വേണം. അതേമാതിരി ഞാൻ എണ്ണ കാച്ചാറുണ്ട്. എണ്ണ ഉണ്ടാക്കുന്നത് നമുക്ക് ഇപ്പോൾ കയ്യെണ്ണിയാണ് മുടിയിലെത്തിയതിലും പ്രധാനപ്പെട്ട ഇത്. കയ്യെണ്ണിയും കറ്റാർവാഴ, കയ്യെണ്ണിയും കറ്റാർവാഴ, അങ്ങനെ കുറേ ഐറ്റംസുകൾ ഉണ്ട് ഞാൻ ഉണ്ടാക്കുന്നത്. മൈലാഞ്ചി, അങ്ങനെ ചെത്തിപ്പൂ, ചെമ്പരത്തിപ്പൂ, തുളസിയുടെ ഇല, പൂവാങ്കുറുനില, കരിനെച്ചി, ഇങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ ഈ കയ്യെണ്ണിത്തിനും കറ്റാർവാഴയ്ക്കൊക്കെ നല്ല തണവുണ്ട്. കയ്യെണ്ണിത്തിന് നല്ല തണവുണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ ദോഷം വരാതിരിക്കാൻ വേണ്ടി, അപ്പോൾ അത് തേച്ച് സ്ഥിരം കഴിക്കുന്നവർക്ക് ചിലപ്പോൾ ജലദോഷം, തൊണ്ടവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ കൂടെ നമ്മൾ പൂവാങ്കുറുനില ഇതൊക്കെ മറ്റുള്ള അതിനുള്ള ഗുണമുള്ള സംഭവങ്ങൾ നമ്മൾ ചേർക്കുന്നത്. അതേമാതിരി കറിവേപ്പില, കറിവേപ്പില എല്ലാത്തിനും നമ്മുടെ തുമ്മലിന് എല്ലാത്തിനും നല്ലതാണ്. ചുവന്നുള്ളി. അപ്പം ഇതിൽ ദോഷഫലങ്ങൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൽ നീലാമരി, നീലാമരി കിട്ടുകയാണെങ്കിൽ, പക്ഷെ എനിക്കിവിടെ നീലാമരി കിട്ടാറില്ല, അതാണ് നീലാമരി ഉപയോഗിക്കുക. പിന്നെ അല്ല നീലാമരി ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് തീരെ പറ്റുള്ള ഭയങ്കര കയ്യെണ്ണത്തിനേലും തണവാണ് നീലാമരിക്ക്. അപ്പോൾ അത് നമുക്ക് ഒരു ഗുണം കിട്ടുമ്പോൾ ദോഷമാണ്, ഭയങ്കര തലവേദനയും ജലദോഷവും വരും ഈ നീലാമരി ഉപയോഗിക്കുമ്പോൾ. അപ്പം ഞാൻ നീലാമരി ഉപയോഗിക്കാറില്ല. കയ്യെണ്ണ്യം, കയ്യെണ്ണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൃംഗരാജൻ എന്ന് പറയും. ശാസ്ത്രമായിട്ട് പറയുമ്പോൾ ഭൃംഗരാജൻ എന്ന് പറയും. പക്ഷേ നമ്മൾ നാട്ടിൻ പുറത്തുള്ള ഒരു കയ്യെണ്ണ്യം കയ്യെണ്ണ്യം എന്നാണ് പറയണേ. അപ്പോൾ ആ കയ്യെണ്ണി പാടത്ത് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഞാൻ പറിച്ച് അടുത്തൊരു ദിവസം നല്ലൊരു എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ എണ്ണ ഉണ്ടാക്കുന്ന വിധവും പറയ്ക്കുന്ന സാധനങ്ങളും എല്ലാം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞതിലും ഞാൻ ഉണ്ടാക്കുന്നതിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം ഞാൻ അതിൻ്റെ ദോഷഫലങ്ങളായാലും ഗുണഫലങ്ങളായാലും പിന്നെ അതിൻ്റെ നമ്മുടെ പ്രതിവിധികളാണെങ്കിലും പറഞ്ഞു തരാം. എന്നെ കഴിയുന്നത്, എനിക്കറിയാവുന്നത്, കാരണം ഞാൻ ചെയ്തിടത്തോളം ഇപ്പം എനിക്കിപ്പോൾ ആണെങ്കിൽ ഇത്രയും പ്രായമായിട്ടും കുട്ടികൾ ചോദിക്കുന്നത് അതാണ്, ആൻറ്റി ആൻറ്റിക്ക് ഇത്രയും പ്രായമായിട്ടും ആൻറ്റിയുടെ മുടി ഇങ്ങനെ തിക്കായിട്ട് ഇത്ര ഉള്ളിലും നീട്ടത്തിലും കിടക്കണ എന്തെന്നാണ് കുട്ടികൾ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ സംരക്ഷിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സംരക്ഷണമാണ് ഈ മുടിയുടെയൊക്കെ തിക്കിൻ്റെ രഹസ്യം. അത് ഇപ്പം ഞാൻ ഒരു 3 കൊല്ലമായിട്ട് അപ്പം മോളുടെ ഫ്രണ്ട്സ് വീട്ടിൽ വരുമ്പോഴും അവർ ചോദിക്കും ആൻറ്റി ആൻറ്റിയുടെ മുടിയുടെ രഹസ്യം ഞങ്ങൾക്ക് കൂടെ പറഞ്ഞതാണ്. കുട്ടികൾക്ക് മുടി നല്ല തിക്കിൽ വേണം, പക്ഷെ നീളം വേണ്ട. എല്ലാവരും മുടി മുറിച്ച് കളയാണ്. അപ്പോൾ എന്നാലും നല്ല തിക്കിലും നല്ല ഷൈനിങ്ങിലും മുടി ഞാൻ പറഞ്ഞു കൊടുക്കണമെങ്കിൽ പിള്ളേർ കൊണ്ടെടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ഇങ്ങനെ എണ്ണ കാച്ചി ഇങ്ങനെ പറ്റി നല്ല ഇതിൽ കൊണ്ട് നടക്കുന്നതിൻ്റെ പേരിൽ ഇത്രയും ഇത്രയും ഇതായിട്ട് എൻ്റെ മുടികളൊന്നും നരച്ചിട്ടില്ല. പിന്നെ ഇപ്പം ഇടക്കാലം കൊണ്ട് ഇപ്പം അവിടെ ഇവിടെ ഒരേ നര കാണുന്നുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ ഗുളിക കഴിക്കുന്നുണ്ട്. ഗുളിക കഴിക്കണതിൻ്റെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഗുളിക കഴിച്ച് തുടങ്ങി. പിന്നെ എനിക്ക് മുടി ഊരാണ്. മുടിയുടെ ഉള്ളു ഇതൊന്നല്ലായിരുന്നു, ഇതിലും കൂടുതൽ തിക്കായിട്ട് മുടി. എനിക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ മക്കളോട് പറയാറുണ്ട്, ഇടയ്ക്ക് ഞാൻ പറയും എനിക്ക് ഇത്രയും മുടി വേണ്ട, ഞാൻ പകുക്കെട്ടി ഇത് കളയാണ്, എനിക്ക് ഇത്രയും വരെ മുടി മതി. കാരണം എന്നെ കൊണ്ട് ഇത് കൺട്രോളിൽ പോകാൻ പറ്റില്ല. അവരുടെ തലയൊക്കെ ഞാൻ എപ്പോഴാണ് ഇവിടെ കെട്ടിവെക്കുള്ളൂ. അപ്പം എനിക്ക് തലയ്ക്കൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനിപ്പോൾ ഗുളിക കഴിക്കും. അപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ അത് മോൾക്ക് ഭയങ്കര സങ്കടം, മുടി ഊരിപ്പോണു എന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് ഭയങ്കര സങ്കടം. അമ്മ ഡോക്ടറോട് ചോദിക്കണം കേട്ടോ, എങ്ങനെയാ എന്തേ മുടി ഇങ്ങനെ ഊരണേന്ന് ചോദിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഗുളിക കഴിക്കണേൻ്റെയാണ് മുടി ഊരണേ.
അപ്പൊ അതിന് ഇപ്പൊ വേറെ ഒരു കാൽസ്യത്തിന്റെ ഗുളികകളും കൂടി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കഴിക്കണു. അപ്പൊ 3 കൊല്ലമായിട്ട് ഞാൻ ഗുളിക കഴിക്കണം. എനിക്ക് 2 ഡോക്ടർമാരുടെ ഗുളികകൾ കഴിക്കണം. തലയുടെ ഉണ്ട്, തലയ്ക്ക് ചെറിയൊരു ഒരു സ്റ്റോക്കിന്റെ ഒരു ചെറിയ വിഷയമുണ്ട്, പിന്നെ കിഡ്നിയുടെ കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഗുളിക കഴിക്കണതിന്റെ പണ്ടമാനം വരുന്നുണ്ട് കഴിക്കാൻ. അപ്പോ നമ്മുടെ മുടിയൊക്കെ കൊഴിയണതിനൊന്നും പറയാനില്ലല്ലോ. അപ്പൊ അതാ അതിന്റെ പേരില്. പക്ഷെ എന്നാലും ഇതൊക്കെ ആണെങ്കിൽ തന്നെങ്കിലും ഇന്നൊരു കൂട്ട് കൊട്ട മുടി പറഞ്ഞില്ല, നാളെ അത്രയും തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഞാൻ തന്നെ വിചാരിക്കും എനിക്ക് നല്ല തിക്കായിട്ടുള്ള മുടി. അപ്പൊ ഞാൻ പിള്ളേരോട് പറയും വല്ല ക്യാൻസർ രോഗികൾക്കോ അങ്ങനെയാണെങ്കിലും പകുതി മുറിച്ചു കൊടുക്കാം, അവർക്കൊരു ഉപകാരമായി, എനിക്കൊരു ഉപകാരമായി, മനസ്സിനൊരു സന്തോഷം, നമ്മളുള്ളവര് ഇല്ലാത്തവർക്ക് കൊടുക്കാം. അപ്പൊ അങ്ങനെ ഇരിക്കണം. അപ്പൊ നിങ്ങളിപ്പോ ഞാൻ പറഞ്ഞത് മാതിരി തന്നെ ചെയ്യാം. പരമാവധി നമ്മള് ഷാംപൂ, നമ്മള് കണ്ടീഷണർ, ഷാംപൂ ഒക്കെ ഉപയോഗിക്കാതിരിക്കാം. പിന്നെ നമ്മൾ വല്ല ഫംഗ്ഷന് പോകുമ്പോൾ മാസത്തിലൊരിക്കൽ ഷാംപു ഉപയോഗിക്കാം. ഷാംപു ഉപയോഗിച്ച് നന്നായിട്ട് മുടിയിലെ ചെളിയൊക്കെ കഴുകണം. നല്ല പരമാവധി നമ്മൾ താളി നമ്മൾ ഉഴുന്ന് ഒക്കെ തേച്ച് നമ്മുടെ തല ക്ലീൻ ചെയ്യാം. പിന്നെ കണ്ടീഷണറിന് പകരമാണ് നമ്മൾ ശരിക്കും നമ്മൾ അരി വയ്ക്കണ കഞ്ഞിവെള്ളം കൊണ്ട് നമ്മൾ തല കഴുകാം. നമ്മൾ കഞ്ഞിവെള്ളം കണ്ടീഷണർ ഉപയോഗിക്കുന്നവർ തന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. നല്ല തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ് നമ്മുടെ തലയ്ക്ക് നല്ല തണവും കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മളത് കണ്ടീഷണർ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ പരട്ടിയിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ച് കഴുകിക്കളയും. അതേമാതിരി തന്നെ നമ്മൾ കണ്ടീഷണർ ഉപയോഗിക്കണവർ തന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിക്കുക. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ ചെറിയൊരു എണ്ണമയവും കോട്ടിങ്ങും ഉണ്ട്, അതിൻ്റെ പേരിൽ നമ്മൾ മുടി സൂപ്പറായിട്ട് ഇങ്ങനെ കിടക്കും. ഒരു മണം ഇതൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലിയർ ആയിട്ട് കിടക്കും. അപ്പം എൻ്റെ പിള്ളേർ മക്കളൊക്കെ ചെയ്യണം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഏകദേശമൊക്കെ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങളോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഞാൻ അടുത്ത ദിവസം ഞാൻ എണ്ണ ഉണ്ടാക്കാം. എണ്ണ ഉണ്ടാക്കുമ്പോൾ എണ്ണ ഉണ്ടാക്കുന്നതും എണ്ണയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ചെടികളും നിങ്ങളെ കാണിച്ച് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആ എണ്ണ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ എണ്ണ എങ്ങനെ നമ്മൾ തലയിൽ പരറ്റാം, തേച്ച് പിടിപ്പിക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ മക്കളുണ്ട് ഇവിടെ. അപ്പോൾ അവരെ ഇരുത്തി ഞാൻ അവരുടെ തലയിൽ ശരിക്കും മസാജ് ചെയ്ത് എണ്ണ തേച്ച് പിടിപ്പിക്കുന്നത് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ജോലിക്ക് പോകുന്നവർക്കും അതേമാതിരി പഠിക്കാൻ പോണ കുട്ടികൾക്കൊന്നും ഈ പറഞ്ഞ മാതിരി കുറേ സമയം ഇരുന്ന് മസാജ് ചെയ്യാനോ എണ്ണ തേച്ച് പിടിപ്പിക്കാനോ ഒന്നും സമയം കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് ഒഴിവുള്ള ഒരു ദിവസം തന്നെയാണ് നന്നായിട്ട് തല കണക്ക് എണ്ണ തേക്കുക, നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് നമ്മളുടെ ശരിക്കും നമ്മളുടെ നഖത്തിൻ്റെ ഉൾവശം നമ്മുടെ തലയിൽ ശരിക്കും അമർത്തി നമ്മൾ മസാജ് ചെയ്യുക. അപ്പം ഞാൻ ഇത്രയൊക്കെയാണ് നിങ്ങളോട് എനിക്ക് തരാനുള്ള സന്ദേശം. അപ്പോൾ നമുക്കിത് ഞാൻ അടുത്ത എപ്പിസോഡിൽ കുറച്ച് പറയാം, കാരണം ഇത് ഒറ്റ എപ്പിസോഡായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾക്കറിയാലോ അത് നമ്മൾ ഒറ്റ എപ്പിസോഡിൽ തീരില്ല. അപ്പോൾ അത് കാരണം ഞാൻ എണ്ണ ഉണ്ടാക്കലും മറ്റുള്ള കാര്യങ്ങളും അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ഇതുവരെ എനിക്ക് അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ തുടർന്ന് ഞാൻ ഈ ചാനലിൽ ഇടുന്ന കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും നിങ്ങൾ എന്നെ അറിയിക്കുക, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോസിൽ നമ്മൾ കാണുന്നത് വരെ ബൈ.